നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ. ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കൈവശവാക്കുവാനിക്കലാവൈഭവം ഏതൊരധ്യാപകൻ കൂട്ടുനിന്നു. കേരളക്കരയിലെ ഗ്രാമഭംഗിയും ഗ്രാമസൗഭാഗ്യവും നിറഞ്ഞു നിൽക്കുന്ന കവിതയാണ് കടത്തനാട്ട് മാധവിയമ്മയുടെ ഗ്രാമശ്രീകൾ. കർഷക തൊഴിലാളികൾ പിരിയോലക്കുട പോലും ചൂടാതെ കൊടും ചൂടിൽ പാടത്ത് പണിയെടുക്കുകയാണ്. അവരിൽ നിന്ന് വിഭിന്നമായി ജന്മിത്വത്തിന്റെ പ്രതിരൂപമായ കവയത്രി പാടവരമ്പത്ത് കുടയും ചൂടി മാറി നിൽക്കുകയാണ്. തന്റെ പ്രവൃത്തിയിൽ അവർക്ക് ലജ്ജ തോന്നുന്നു. അല്ലയോ സോദരിമാരെ, ഏത് ലോകമാകുന്ന വിദ്യാലയത്തിൽ നിന്നാണ് ഈ കൃഷിപ്പണി നിങ്ങൾ പഠിച്ചത്? ഈ കലാവൈഭവം ഏത് ഗുരുനാഥനാണ് പകർന്നു നൽകിയത് എന്നെല്ലാം കവയത്രി ആശ്ചര്യപ്പെടുന്നു. കന്നിനെൽ കണ്ട മുഴുതു മറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റ് അന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടപ്പിലെ പച്ചിലച്ചാർത്തിങ്കലോലക്കിളികൾ ചിലച്ചിടുന്നു. കൊയ്ത്തൊഴിഞ്ഞ നെൽക്കണ്ടം കർഷകർ ഉഴുതുമറിക്കുമ്പോൾ പുതുമണ്ണിന്റെ ഗന്ധമുയരുന്നു. പ്രഭാത സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് ആകാശവും ചുവന്നിരിക്കുകയാണ്. ചുറ്റുപാടു നിന്നും കർഷക സ്ത്രീകൾ പേരുകൾ പരസ്പരം വിളിച്ചു ചൊല്ലി പാടത്ത് പണിക്കെത്തി. ആ സമയത്ത് വേലിപ്പടപ്പിലെ പച്ചിലക്കൂട്ടങ്ങൾക്കിടയിലിരുന്ന് ഓലക്കിളികൾ ചിലയ്ക്കുന്നു. ചെന്നിക്കൾ കെട്ടിച്ചെരിച്ചു നിറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെരുതിയുടു പുടത്തുമ്പുകളൊന്നുമേലാക്കം കയറ്റിക്കുത്തി. കാലോ പുതയും വരമ്പത്തെ പാഴ്ചെളിത്താരയിൽ താമര താർ വിടർത്തി. നെറ്റിയുടെ ഒരു വശത്തേക്ക് സമൃദ്ധമായ തലമുടി ചരിച്ചു കെട്ടി വെറ്റിലമുറുക്കാന്റെ പൊതി ഉടുമുണ്ടിന്റെ അറ്റത്ത് മുറുക്കി കെട്ടി പുടവത്തുമ്പ് മേലോട്ട് കയറ്റിക്കുത്തി പാടത്തെ ചളിയിൽ കാലുകുത്തി നിന്ന് അവർ നെൽക്കതിരാകുന്ന ഐശ്വര്യം നടുകയാണ്. പാഴ്ചളിയിൽ അമരുന്ന ഗ്രാമീണ കന്യകകളുടെ പാദമുദ്രകളെ താമരപ്പൂക്കളാക്കി മാറ്റുകയാണ് കവയത്രി. മന്ദമുണർന്നു ദിഗന്ധങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവുമെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു. ഹാ, എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. ചക്രവാളം മെല്ലെ ഉണർന്നു. നേരിയ മഞ്ഞുപോലെ മഴയൊന്നു പെയ്തു. പാടങ്ങളും കുടിലുകളും പച്ചിലപ്പടർപ്പുകളും ചക്രവാളങ്ങളുമെല്ലാം ഒന്ന് നനഞ്ഞു കുളിർന്നു. കേരളത്തിന്റെ മനോഹരമായ ഒരു വാങ്മയ ചിത്രമാണ് കവയത്രി ഇവിടെ വരച്ചു കാട്ടുന്നത്. കേരള ഗ്രാമീണതയുടെ ഒരു സുന്ദര ചിത്രം നമുക്കിവിടെ ദർശിക്കാം. കിക്കിളി കൂട്ടി ഉഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ മന്ദമിറങ്ങി നിരന്നു നില കൊണ്ടു
പെണ്ണുങ്ങൾ മണ്ണിന്നരുമ മക്കൾ കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീലനീരാളം വിരിയുകയായി. കിക്കിളി കൂട്ടിക്കൊണ്ട് ഉഴവുചാലിൽ കൂടി കുമിള പൊന്തുന്ന വയലിലെ ചെളിയിൽ ഞാറ് നടുന്നതിനായി മന്ദം മന്ദം മണ്ണിന്റെ അരുമ മക്കളായ കർഷക പെണ്ണുങ്ങൾ നിരന്നു നിന്നു. കൈവിരലുകൾക്കിടയിലൂടെ ഞാറുകൾ ചളിയിൽ കുത്തി നിർത്തി അവർ മുന്നേറുകയാണ്. നീലക്കസവ് പുടവ പോലെ അവർ നട്ട ഞാറുകൾ നിരനിരയായി വിരിഞ്ഞു നിന്നു. വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തന മാടുകയായി. സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുൻപിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിന്റെ നന്മകൾ നെയ്തെടുപ്പൂ. ഞാറ്റുപാട്ടുകളും വീരകഥകളും പാടിക്കൊണ്ടാണ് അവർ ഞാറ് നടുന്നത്. വായുവിൽ ആ ഗാനങ്ങൾ നർത്തനമാടി. തൂലിക മാത്രം കയ്യിലേന്തി ശീലിച്ച കവയത്രിയുടെ വിരലുകൾ നൊന്തു മരവിച്ചിരിക്കുന്നു. എന്നാൽ കർഷക സ്ത്രീകളാകട്ടെ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർക്കുണ്ടിൽ കാവ്യം രചിക്കുന്നവരുമാണ്. ഗ്രാമത്തിന്റെ മണ്ണും മനസ്സും അറിയുന്ന ഗ്രാമസ്ത്രീകൾ രചിക്കുന്ന മനോഹര സൃഷ്ടിക്കു മുന്നിൽ കവയത്രി ഭക്തിപൂർവം തൊഴുതു നിൽക്കുന്നു. അവരുടെ മുന്നിൽ താനാര്, തന്റെ കവിത എന്ത്? പാടത്തെ ചെളിയിൽ വിരൽത്തുമ്പ് താഴ്ത്തി ഞാറ് നടന്ന ഗ്രാമസ്ത്രീകൾ നാടിന്റെ നന്മകൾ തന്നെയാണ് നെയ്തെടുക്കുന്നത്. അവർ വെറും ഗ്രാമസ്ത്രീകൾ അല്ല, ഗ്രാമസ്ത്രീകൾ തന്നെയാണ്.